കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഓയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിൽ 6 മാസം മുതലുള്ള കുട്ടികൾക്കാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വലിയവർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്താൽ താരൻ്റെ പ്രശ്നം അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. കുട്ടികൾക്ക് അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടിയും കറുപ്പ് നിറവും കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ, കറ്റാർവാഴയുടെ തണ്ട്, വലിയൊരു തണ്ടാണ് എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പിടി തുളസി ഇല, ഒരു പിടി മൈലാഞ്ചിയുടെ ഇല, പിന്നെ ചെമ്പരത്തിയുടെ ഇലയും ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തിയുടെ പൂവും എടുത്തിട്ടിൻ്റെ 5-6 ചെമ്പരത്തി പൂവുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി 1 സ്പൂണ് കരിഞ്ജീരകം, 1 സ്പൂണ് ഉലുവ, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇതിലേക്ക് വേണം. ഇനി ഇതാ 1 പിടി കറിവേപ്പിലയും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആദ്യം നമുക്ക് കറ്റാർവാഴയുടെ ഈ ഒരു പീസ് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഉലുവയും അതുപോലെ തന്നെ കുരുമുളകും ജീരകമൊക്കെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഇതിലേക്ക് ചേർക്കുന്നില്ല. നമുക്ക് ഇലകളൊക്കെ ഇതിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കണം. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇതാ 3-4 പനിക്കുറുക്കടയുടെ ഇലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുള്ള പനിക്കുറുക്കയുടെ ഇല ഇതിലേക്ക് ഇതാ 5-6 ഇല ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നല്ലോണം തന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എണ്ണ കാച്ചിയെടുക്കുന്ന പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, 1 ലിറ്ററിൻ്റെ 1/4 ഭാഗമേ എടുത്തിട്ടുള്ളൂ. അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കാച്ചിയെടുക്കാൻ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ എണ്ണ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ നല്ലോണം തിളച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക്, ജീരകം, ഉലുവ ഇത് ചേർത്ത് നല്ലോണം പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നല്ലോണം പൊടിച്ച് ഇതാ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ കാച്ചാൻ കുറച്ച് സമയം എടുക്കും, ടൈം എടുക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം എണ്ണ കാച്ചിയെടുക്കാൻ. ഇപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നമുക്കിനി റെഡിയാകാൻ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ ഇല എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എണ്ണയിലിടുന്ന സമയത്ത് നല്ലോണം പൊട്ടി വരികയാണെങ്കിൽ നമ്മുടെ എണ്ണ റെഡിയായെന്നാണ് അർത്ഥം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എണ്ണയിൽ കാണുന്ന ഈ ഒരു പത നല്ലോണം അടങ്ങി ഈ ഒരു രീതിയിലാകുന്നത് വരെ നമ്മളൊന്ന് വെച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ റെഡിയായെന്നാണ് അർത്ഥം. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഏകദേശം നമ്മുടെ എണ്ണ ഒന്ന് ചൂടൊക്കെ പോയിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 കാര്യം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ നമ്മുടെ എണ്ണയ്ക്കുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ ചേർക്കുന്നത് ഇതിന് നല്ലൊരു മണവും, നമ്മുടെ എണ്ണയ്ക്ക് നല്ലൊരു മണവും, അതുപോലെ തന്നെ കുറേ കാലം നമുക്ക് വെക്കാനും ഈ ഒരു എണ്ണ പറ്റും. ഈ ഒരു 2 കാര്യം ചേർത്താൻ കർപ്പൂരവും അതുപോലെ തന്നെ അഞ്ജനക്കല്ലുമാണ് ചേർക്കുന്നത്. 3 പീസ് കർപ്പൂരം, 1 ചെറിയൊരു പീസ് അഞ്ജനക്കല്ലുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണയ്ക്ക് നല്ലൊരു മണവും ആയിരിക്കും. നമുക്ക് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിച്ച് തേക്കുന്ന അതേ എണ്ണയുടെ ഈ ഒരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ, ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണുള്ളത്. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഞാൻ എത്തിച്ചു തരാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇതാ ഞാനൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ ഈ ഒരു എണ്ണയ്ക്ക്. നിങ്ങൾ ഉപയോഗിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.